അമ്പലപ്പുഴ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം. അമ്പലപ്പുഴ പാൽപ്പായസത്തിൻ്റെ കഥ. എങ്ങനെയാണ് അമ്പലപ്പുഴ പാൽപ്പായസം ഇത്രയും പ്രസിദ്ധമായത്? ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്വയംഭൂ വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളാണ് കേരളത്തിലുള്ളത്. അതിലൊന്നാമത്തേത് ശ്രീ ഗുരുവായൂരപ്പ ക്ഷേത്രം. രണ്ട്, തൃപ്പുണ്ണിത്തറ ശ്രീ പൂർണത്രയീ ക്ഷേത്രം. മൂന്ന്, അമ്പലപ്പുഴ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം. തെക്കൻ ഗുരുവായൂർ എന്നറിയപ്പെടുന്ന അമ്പലപ്പുഴ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലെ ഭഗവാൻ പാർത്ഥസാരഥി രൂപത്തിലാണ് പൂജകളും വഴിപാടുകളും ഒക്കെ നടത്തുന്നത്. ഉണ്ണികൃഷ്ണ രൂപത്തിലാണ്. ആലപ്പുഴ ജില്ലയിൽ അമ്പലപ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രവും ഐതിഹ്യവും ലയിച്ച അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം. പാർത്ഥസാരഥി സങ്കല്പത്തിൽ വലതു കൈയിൽ ചമ്മട്ടിയും ഇടത് കൈയിൽ പാഞ്ചജന്യവുമായി നിൽക്കുന്ന പ്രതിഷ്ഠയാണ് ഇവിടുത്തേത്. ലോകപ്രസിദ്ധമായ അമ്പലപ്പുഴ പാൽപ്പായസം ഇവിടുത്തെ പ്രധാനപ്പെട്ട നിവേദ്യമാണ്. ഇതിൻ്റെ ആരംഭത്തെക്കുറിച്ചും ചില ഐതിഹ്യങ്ങളുണ്ട്. ഇന്നത്തെ അമ്പലപ്പുഴ പണ്ട് ചെമ്പകശ്ശേരി എന്ന നാട്ടുരാജ്യമായിരുന്നു. അവിടുത്തെ രാജാവിൻ്റെ പരദേവതയായിരുന്നു അമ്പലപ്പുഴ ശ്രീകൃഷ്ണൻ. രാജാവ് ചതുരംഗ ഭ്രാന്തനായിരുന്നു, അതായത് ചതുരംഗ പ്രിയനായിരുന്നു. ഒരിക്കൽ മത്സരത്തിനായി ഒരു വെല്ലുവിളിക്കിറങ്ങി. ആരും അത് ഏറ്റെടുത്തില്ല. ഒരു സാധു മനുഷ്യൻ മുന്നോട്ട് വന്ന് ആ വെല്ലുവിളി ഏറ്റെടുത്തു. രാജാവ് കളിയിൽ തോറ്റാൽ 64 കളങ്ങളുള്ള ചതുരംഗ പലകയിൽ ആദ്യത്തെ കളത്തിൽ ഒരു നെന്മണി, രണ്ടാമത്തേതിൽ രണ്ട് നെന്മണി, മൂന്നാമത്തെ കളത്തിൽ 4 നെന്മണി, നാലാമത്തേതിൽ 8, ഇങ്ങനെ ഇരട്ടി ഇരട്ടി നെന്മണികൾ പന്തയം വച്ചു. കളിയിൽ രാജാവ് തോറ്റു. രാജ്യത്തുള്ള നെല്ല് മുഴുവൻ വച്ചിട്ടും 64 കളം എത്തിയില്ല. അപ്പോൾ സാധു മനുഷ്യൻ്റെ രൂപത്തിൽ വന്ന ശ്രീകൃഷ്ണൻ തനി സ്വരൂപം കാണിച്ചു. രാജാവ് ക്ഷമ ചോദിച്ചു. ദിവസവും പാൽപ്പായസം നിവേദിച്ച് കടം വീട്ടാൻ ആവശ്യപ്പെട്ട ശ്രീകൃഷ്ണൻ അപ്രത്യക്ഷനാവുകയും ചെയ്തു എന്നാണ് ഒരു കഥ. അങ്ങനെ ഏറ്റവും രുചികരമായ ഒരു നിവേദ്യം നമുക്ക് കിട്ടി. അമ്പലപ്പുഴ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ നിവേദ്യമായി പാൽപ്പായസം ഉണ്ടാക്കുന്നതിന് പ്രത്യേകം കണക്കുകളും ചിട്ടകളും ഉണ്ടത്രേ. ഈ പായസം വീട്ടിലുണ്ടാക്കിയാലോ അമ്പലത്തിലെ പായസത്തിൻ്റെ രുചി കിട്ടുമെന്ന് ആരും കരുതേണ്ട കേട്ടോ. ആ രുചി നാവിൽ നിന്നും പോവില്ലാട്ടോ, അത്രയ്ക്കും സ്വാദാണ്. എല്ലാ പായസങ്ങളുടെയും മഹാരാജാവ് തന്നെയാണ് പാൽപ്പായസം. നമ്മുടെ വീട്ടിൽ അമ്പലപ്പുഴ പാൽപ്പായസം ഉണ്ടാക്കുന്നതിൻ്റെ ഒരു പാചകവിധി കൊടുക്കാട്ടോ. 10 കപ്പ് പായസത്തിന് ചെമ്പ പച്ചരി 2 നുറുക്കിയത് 100 ഗ്രാം, പഞ്ചസാര 200 ഗ്രാം, പാല് 2 ലിറ്റർ, വെണ്ണ 50 ഗ്രാം, വെള്ളം 1 ലിറ്റർ. ഇങ്ങനെയാണ് ചേരുവകൾ. ഉരുളിയിൽ 1 ലിറ്റർ വെള്ളം തിളപ്പിക്കുക. വെള്ളം തിളച്ചു വരുമ്പോൾ 2 ലിറ്റർ പാൽ ചേർക്കുക. രണ്ടും കൂടി തിളച്ചു പറ്റുമ്പോൾ പാടെ കൂടാതെ നോക്കണം കേട്ടോ. വീണ്ടും 1 ലിറ്റർ വെള്ളം കൂടി ഒഴിക്കുക. ഏകദേശം 1 മണിക്കൂറാകുമ്പോൾ പാൽ നല്ല കളർ മാറിയായി വരും. അതിലേക്ക് അരി കഴുകി ഇടുക. അരി 1/4 വേവാകുമ്പോൾ പഞ്ചസാര ചേർക്കുക. അരിയും പഞ്ചസാരയും പാലും കുറുകി വരുമ്പോൾ വെണ്ണയും ചേർക്കുക. നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. വെണ്ണ ചേർത്ത് കഴിഞ്ഞാൽ അമ്പലപ്പുഴ പാൽപ്പായസം റെഡിയായി.